ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സെന്റ് മേരീസ് ഐലൻഡിലേക്കാണ് പോകുന്നത്. കർണാടകയിലെ മംഗലാപുരത്തിനടുത്തുള്ള ഉടുപ്പിയിലുള്ള ഒരു ചെറിയ ഐലൻഡ് ആണ് സെന്റ് മേരീസ് ഐലൻഡ്. ഇതാ ഈ കാണുന്നതാണ് മാൽട്ടേ ബീച്ച്. ഇവിടെ നിന്നാണ് സെന്റ് മേരീസ് ഐലൻഡിലേക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. പാരാസെയിലിംഗ്, സ്കൂബ ഡൈവിംഗ്, ബനാന റൈഡ്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇങ്ങനെയുള്ള ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് മാൽട്ടേ ബീച്ച്. ഇവിടുന്ന് നമുക്ക് സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പ്രൈവറ്റ് ബോട്ട് കിട്ടും. അപ്പ് ആൻഡ് ഡൗൺ ബോട്ടിംഗ് ചാർജ് എന്ന് പറയുന്നത് 400 രൂപയാണ്. പിന്നെ ഏകദേശം 20 മിനിറ്റ് കൊണ്ട് നമുക്ക് ഐലൻഡിൽ എത്തിച്ചേരാനും പറ്റും. അതാ ആ കാണുന്നതാണ് സെന്റ് മേരീസ് ഐലൻഡ്. വാസ്കോഡഗാമയാണ് സെന്റ് മേരീസ് ഐലൻഡ് എന്ന പേര് കൊടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. കോക്കനറ്റ് ട്രീസ് ഉള്ളത് കൊണ്ടാവാം കോക്കനറ്റ് ഐലൻഡ് എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഇവിടെ എൻട്രി ടിക്കറ്റും കാര്യങ്ങളും ഒന്നും തന്നെയില്ല. 1 മണിക്കൂറാണ് ഞങ്ങൾക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ അനുവദിച്ചിട്ടുള്ള സമയം. വെള്ള കളർ മണലും തെളിഞ്ഞ വെള്ളവുമാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മണലിനേക്കാൾ കൂടുതലും കക്കിയും ചെറിയ കല്ലുകളുമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ പാറക്കൂട്ടങ്ങളാണ് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ പാറക്കൂട്ടങ്ങൾ ഒരുപാട് വർഷം പഴക്കമുള്ള ബസാൾട്ട് റോക്സ് ആണ്. മഴക്കാലത്ത് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റില്ല. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ ഇവിടെ ക്ലോസ്ഡ് ആയിരിക്കും. ഇവിടുത്തെ കാറ്റും കൊണ്ട് കടലിലേക്ക് നോക്കി നിൽക്കാൻ തന്നെ നല്ലൊരു രസമാണ്. പിന്നെ കടലിലെ തണുത്ത വെള്ളം കാലിൽ തട്ടുമ്പോൾ അടിപൊളിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പ്ലേസ് തന്നെയാണ് സെന്റ് മേരീസ് ഐലൻഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുതേ. താങ്ക് യു.